എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് 29 ദിറംസിന് വാങ്ങിച്ച ഒരു സ്വിങ് മെഷീനാണ്. ഇത് ഷാർജ ഗ്രാൻഡ് മാളിൽ നിന്നാണ്. 29 ദിറംസാണ് അവരുടെ ഓഫർ റേറ്റ്. 29 ദിറംസ് എന്ന് പറയുമ്പോൾ ഒരു 500 റുപ്പീസേ വരുന്നുള്ളൂ നാട്ടിൽ. നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഫീച്ചേഴ്സ് ഇതൊക്കെയാണ്. ഇതിൽ ഇൻബിൽറ്റ് ലൈറ്റ് ഉണ്ട്, പിന്നെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, സ്റ്റിച്ചിങ് അഡ്ജസ്റ്റ് ചെയ്യാൻ, ഇതൊക്കെയാണ് ഇതിൽ പറയുന്നത്. നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്വിങ് മെഷീനും പിന്നെ പവർ അഡാപ്റ്റർ ഉണ്ട് ഇതിൻ്റെ കൂടെ. പവർ അഡാപ്റ്റർ കൂടാതെ വരുന്നത് ഇതിൻ്റെ ബോബിനും പിന്നെ സ്പെയർ സൂചി ഒരു 3-4 എണ്ണം, അങ്ങനെ നൂലും ബോബിനുമായിട്ട് വരുന്നുണ്ട് പാക്കറ്റിൽ. ഇതിൻ്റെ പെഡലാണ്, ഇതിൻ്റെ കൂടെ വരുന്നൊരു പെഡലും ഉണ്ട്. പെഡൽ കണക്ട് ചെയ്യാനുള്ള പിന്നാണിത്. പവർ അഡാപ്റ്റർ അല്ലാതെ തന്നെ ഇത് ബാറ്ററിയിലും യൂസ് ചെയ്യാൻ പറ്റും. ബാറ്ററിക്ക് വേണ്ടിയുള്ളതാണത്. അപ്പോൾ നമുക്കിതിൽ കണക്ട് ചെയ്ത് നോക്കാം. പവറും പെഡലും കണക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ വരുന്നത് ഇതിൻ്റെ കൂടെ ഒരു LED ബൾബ് വരുന്നുണ്ട്. അതിൻ്റെ സ്വിച്ചാണ് താഴെ വരുന്നത്. പിന്നെ അത് നൂല് കട്ട് ചെയ്യാനായിട്ടുള്ളൊരു പിന്ന് പോലത്തെ അവിടെ ഉണ്ട്. അവിടെ വേണമെന്നുണ്ടെങ്കിൽ നൂല് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇത് തുറന്നിട്ടാണ് ഇതിൻ്റെ നൂലും ബോബിനൊക്കെ ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാം, ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുകയെന്ന് അറിയാലോ. ഇതിൻ്റെ ഒരു സ്വിച്ച് ഇവിടെ തന്നെ ഉണ്ട്. ആ സ്വിച്ചിൽ പ്രസ് ചെയ്തിട്ട് വേണമെങ്കിൽ പെഡൽ യൂസ് ചെയ്യാതെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതുപോലെ സ്വിച്ചിൽ അമർത്തിയാൽ മതി. ഇങ്ങനെയാണെങ്കിൽ പെഡൽ കണക്ട് ചെയ്യേണ്ട ആവശ്യം തന്നെ ഇല്ല, അല്ലാതെ തന്നെ സ്റ്റിച്ച് ചെയ്യാം. അതുകൂടാതെ പെഡലിൽ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിലും പറ്റും. ഈ സ്വിച്ച് ഇതിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. ഹൈയും ലോയും ഉണ്ട്. പെഡലിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. പെഡൽ പ്രസ് ചെയ്യുമ്പോൾ $29 ഇതിൻ്റെ ഓഫർ പ്രൈസാണ്. ഇപ്പോഴും ഈ ഓഫർ അവിടെ ഉണ്ട്. ഷാർജ ഗ്രാൻഡ് മാളിൽ നിന്നാണ് ഇത് വാങ്ങിയത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഓൾ. Okay.